പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും താവോ ടോക്സിലിസം സ്വാഗതം. വിജയ് എന്ന് പറയുന്ന നടനെ പേഴ്സണലി എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പേഴ്സണലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എൻ്റെ ജീവിതത്തിലേക്ക് വലിയ പ്രശ്നം ഉണ്ടായി എന്നല്ല, അദ്ദേഹത്തിൻ്റെ സിനിമകൾ അത്ര വലിയൊരു ഇഷ്ടമില്ലാത്ത ഒരാളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ മുമ്പ് അദ്ദേഹം ചെയ്ത കുറേ സിനിമകളൊക്കെ ഉണ്ട്, തുള്ളാതെ മനവും തുള്ളും എന്നുള്ള സിനിമകളൊക്കെ. ഒരു തരത്തിൽ പറഞ്ഞാൽ അത്യാവശ്യം ഒരു അഭിനയം കഴിച്ചു വെച്ച ഒരു സിനിമയായിരുന്നു അത്. അതിൽ ഒന്നും ഈ നാടിനെ രക്ഷിക്കുക അല്ലെങ്കിൽ ഒരു കുടുംബത്തെ രക്ഷിക്കുക എന്നൊരവസ്ഥയിലേക്ക്, അങ്ങനത്തെ ഒരു സിനിമ ടൈപ്പിലേക്കൊന്നും ആ സമയത്ത് വിജയ് എന്ന് പറയുന്ന നടൻ കയറിപ്പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞു വരുംതോറും അദ്ദേഹത്തിന് സ്റ്റൈലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ സ്റ്റൈലെ കൊണ്ടാടുന്ന ആളുകളൊക്കെ തന്നെയാണ് തമിഴ്നാട്ടിൽ ഉള്ളത്. നമ്മുടെ രജനീകാന്ത് ആവാത്തെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അഭിനയവും മറ്റൊന്നല്ല സ്വാഭാവികമായിട്ടും ആരും നോക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഓഫ് വാക്കിംഗ്, അദ്ദേഹത്തെ സ്റ്റൈൽ ഓഫ് ഡയലോഗ് പ്രസൻറ്റേഷൻ, ആ ഷർട്ടൊക്കെ ഇടുന്ന രീതികൾ, അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാടിക്കൊണ്ട് അദ്ദേഹം നടക്കുന്ന രീതികൾ, അദ്ദേഹത്തിൻ്റെ ഇരിപ്പിൻ്റെ രീതി, ആ ചിരി, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈല്. ആ ഒരൊറ്റ സ്റ്റൈല് കൊണ്ട് മാത്രം ഇപ്പോഴും അദ്ദേഹത്തെ നമ്മൾ ഒരുപാട് പേര് ആരാധിക്കുന്നുണ്ട്. ആ സ്റ്റൈല് എന്തോ എനിക്ക് ഇഷ്ടമാണ്. എന്നാൽ അതേസമയം വിജയ് എന്ന് പറയുന്ന നടനിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയാൻ കാരണം, അത്തരം ഒരു ആളുകളെ രക്ഷിക്കുക അല്ലെങ്കിൽ കുടുംബത്തെ രക്ഷിക്കുക, നാടിനെ രക്ഷിക്കുക എന്ന് പറയുന്ന സിനിമകൾ മാത്രം ചെയ്യാൻ ഒരു കഴിവുള്ള ഒരാളല്ല. അതിനേക്കാൾ അപ്പുറത്തുള്ള വേഷങ്ങൾ, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അഭിനയ സാധ്യത വേഷങ്ങൾ, ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ വിജയ് സേതുപതി എന്നുള്ള നടനെടുക്കുക, അതുപോലുള്ള ഒരുപാട് നടന്മാർ അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ധനുഷ് എന്നുള്ള നടനെടുക്കുക, ധനുഷും അമിതാഭ് ബച്ചനൊക്കെ ചേർന്ന് ചെയ്തൊരു ഷമിതാബ് എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ ഉണ്ട്, കണ്ടു നോക്കണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സിനിമയാണ്, അതിൽ നമുക്ക് രണ്ടുപേരും മത്സരിച്ച് അഭിനയിച്ച സിനിമയാണ്. നമ്മുടെ അമിതാഭ് ബച്ചനും നമ്മുടെ ധനുഷും കൂടി അഭിനയിച്ച ഒരു ഗംഭീര സിനിമയാണ് ഷമിതാബ്. കണ്ടിട്ടില്ല, ഞാൻ ചോദിക്കുന്ന പല ആൾക്കാർ ആ സിനിമ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങൾ ആ സിനിമ കണ്ടിരിക്കണം. നമുക്ക് ഇതിലേക്ക് തന്നെ വരാം, നമ്മുടെ വിജയ് എന്ന് പറയുന്ന നടനിലേക്ക് തന്നെ വരാം. ഈ അടുത്ത കാലത്തും അദ്ദേഹത്തിൻ്റെ സിനിമകൾ വാരിസ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്തായിരുന്നു. അത്യാവശ്യം തെറിപ്പാട്ടുകളൊക്കെ അതിൻ്റെ അടിയിൽ അതിൻ്റെ ആരാധകന്മാരൊക്കെ എഴുതിയിട്ടായിരുന്നു. എന്തിനേറെ എൻ്റെ അടുത്തേക്ക് വന്ന്, പേഴ്സണലി എൻ്റെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ഒരു ആരാധകൻ വളരെ രൂക്ഷമായിട്ട് പെരുമാറുക കൂടി ഉണ്ടായി. നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമ എടുത്തു നോക്കൂ, ഇത്ര മില്യൺ പൈസ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇത്ര കോടി ക്ലബിലേക്ക് എത്തിയിട്ടുണ്ട് എന്നൊക്കെ ഭയങ്കര കണക്കുകളൊക്കെ എൻ്റെ മുമ്പിലേക്ക് തള്ളിയപ്പോൾ ഞാൻ ആ പ്രിയപ്പെട്ട സുഹൃത്തിനോട് പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, എത്ര പൈസ കിട്ടിയെന്ന് എത്ര തള്ളി എന്നുള്ള കാര്യങ്ങളല്ല എനിക്ക് വേണ്ടത്. ഇദ്ദേഹം ആ ഒരു തമിഴ് ഇൻഡസ്ട്രി എന്ന് പറയുന്ന സിനിമയിലേക്ക് എപ്പോഴാണ് ഒരു നല്ല അഭിനയ സാധ്യതയുള്ള ഒരു വേഷം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആരാധകന്മാർ ഒരു പക്ഷേ ഇത്തരം വേഷങ്ങളോട് കൂടിയിട്ടുള്ള അഭിനയം മാത്രം അദ്ദേഹത്തിന് സ്വീകരിക്കുന്നതുകൊണ്ടായിരിക്കാം അദ്ദേഹം വീണ്ടും വീണ്ടും അത്തരം സിനിമകൾ മാത്രം അഭിനയിക്കുന്നത്. എപ്പോഴെങ്കിലും ഒരു അവാർഡ് കിട്ടാവുന്ന, ഞാൻ അവാർഡ് കിട്ടിയാൽ മാത്രം നല്ല നടനാവുന്നില്ല കേട്ടോ, എങ്കിലും ആളുകളൊക്കെ ഒരു പക്ഷേ ആ രീതിയിൽ കൂടി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ചില നല്ല സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ നിന്ന് ആ സിനിമ ഒട്ടും മായാതെ നിൽക്കും. നമ്മുടെ സൂര്യ എന്ന് പറയുന്ന നടൻ്റെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു വക്കീൽ വേഷം ചെയ്ത ഒരു സിനിമ, നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു വേഷം നമുക്ക് മാഞ്ഞു പോകത്തില്ല. വിക്രത്തിൻ്റെ ഒരു സിനിമയുണ്ട്, ആ സിനിമയുടെ പേരും ഞാൻ മറന്നുപോയി. എങ്കിലും ഒരു ഗംഭീര സിനിമയാണ്. അദ്ദേഹം ഒരു ചുടലയിലൊക്കെ ഒരു ആളുകളൊക്കെ അടക്കം ചെയ്യുന്ന സ്ഥലത്ത് ജനിച്ചു വിടുന്ന സിനിമയാണ്. ആ സിനിമയുടെ ഒരു പോസ്റ്റ് ഞാൻ അവിടെ വയ്ക്കാം കേട്ടോ. നോക്കൂ, ഇദ്ദേഹത്തിൻ്റെ കാലത്തിന് ശേഷവും ആ ഒരു മഹാനടൻ എത്ര തന്നെ ഇനി അഭിനയിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരൊറ്റ സിനിമ കൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിച്ച് കളയുന്നതാണ്. ഇങ്ങനെ ഒരു ചരിത്രത്തിലേക്ക് അവശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സിനിമയെങ്കിലും ഈ മനുഷ്യൻ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെയ്യാൻ അവസരങ്ങളുണ്ടായിട്ടോ, അല്ലെങ്കിൽ ആരും ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താത്തതുണ്ടോ? നമ്മുടെ മലയാളത്തിൽ ലാലേട്ടൻ്റെ കുറിച്ച് പറയുന്ന പോലെയാണ്, ഒരു നല്ല സിനിമ ഈ അടുത്ത കാലത്ത് അദ്ദേഹം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു നല്ല സിനിമയുടെ സ്ക്രിപ്റ്റുമായിട്ട് ആ മനുഷ്യൻ സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ സഹകരിക്കാൻ മാത്രമായിട്ട് ആരെങ്കിലും സ്ക്രിപ്റ്റുമായിട്ട് അങ്ങോട്ട് ചെല്ലുന്നില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇതേപോലെ എന്തുകൊണ്ട് ഒരു നല്ല സിനിമയുടെ സ്ക്രിപ്റ്റുമായിട്ട് ഈ മനുഷ്യൻ്റെ മുമ്പിലേക്ക് ആരും എത്താത്ത, വിജയ് എന്ന് പറയുന്ന നടൻ്റെ അഭിനയ സാധ്യതകളെ പുറത്തേക്ക് കൊണ്ടുവരുന്ന, അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ടുകൊണ്ട് നമ്മൾക്ക് തരിച്ചു നിൽക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കുള്ള ഒരു തിരക്കഥയുമായിട്ട് എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ്റെ മുമ്പിലേക്ക് ആരും എത്താത്ത? ഈ ലാസ്റ്റ് ഇറങ്ങിയ വാരിസ് എന്നുള്ള സിനിമയെ നോക്കി നോക്കൂ, എന്തൊരു വോറം പരിപാടിയാണെന്നല്ലേ ജോക്കി. അതിൽ അദ്ദേഹം കുടുംബത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന രംഗങ്ങൾ, എന്ത് കാര്യത്തിലാണ് തെറ്റിപ്പോകുന്നത്?
എന്താണ് അദ്ദേഹത്തെ കൊണ്ട് അവിടെ ചെയ്യിക്കുക? ഒന്നും ചെയ്യാനില്ല, അദ്ദേഹത്തിന് ചുരുക്കി പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. ഒരു സീരിയൽ ഒരു വർഷമൊക്കെ തള്ളിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സീരിയലിനെ ഒരു രണ്ട് രണ്ടര മണിക്കൂറിൽ ഉള്ളിൽ ചുരുക്കി എന്നല്ലാതെ എന്താണ് ആ സിനിമയിലുള്ളത്? ഒന്നുമില്ല. അദ്ദേഹം എന്ന് പറയുന്ന ഒരു അഭിനേതാവിന്, എത്രയോ കാലമായിട്ട് നമ്മുടെ തമിഴ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആ അഭിനേതാവിന് എത്ര സുന്ദരമായിട്ടുള്ള സിനിമകൾ ചെയ്യാൻ കഴിയും. ഇതൊക്കെ ഇരിക്കെ ഇത്തരം കാര്യങ്ങളെ കൊണ്ടൊക്കെ എനിക്ക് ആ മനുഷ്യൻ്റെ സിനിമകൾ അത്രയൊന്നും ഞാൻ കാണാത്ത ഒരാളായിരിക്കെ ഇന്ന് സത്യം പറയാലോ ഞാൻ അന്തം വിട്ടുപോയി, അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ പറയാൻ കാരണം, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ ആരാധകർ മുഴുവൻ അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ, അദ്ദേഹത്തിൻ്റെ ഫേസ്, അദ്ദേഹത്തിൻ്റെ ആ പ്രായത്തെ ചെറുക്കുന്ന അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തെ സ്വാഗൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. സിനിമകൾ ഇഷ്ടമല്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വാഗ്, സ്റ്റൈൽ ഓഫ് ഡ്രസ്സിങ്, വാക്കിംഗ്, എവറിഥിങ്, അദ്ദേഹത്തിൻ്റെ ടോക്ക്, അദ്ദേഹത്തിൻ്റെ പൊതു ആളുകളുടെ മുമ്പിൽ അദ്ദേഹം സംസാരിക്കുക, ഇതിലൊക്കെ ഭയങ്കര രസകരമായിട്ടാണ്. ആളുകളെ പ്രചോദിപ്പിക്കുന്ന രീതിയിൽ, അദ്ദേഹത്തിൻ്റെ ആരാധകരെ പ്രചോദിപ്പിക്കുന്ന രീതിയിൽ, ജീവിതം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന രീതിക്കൊക്കെ ഗംഭീരമായിട്ട് അദ്ദേഹത്തിന് സംസാരിക്കാൻ, ഹൈലി ഫിലസോഫിക്കലായിട്ട് തന്നെ തമിഴ്നാട്ടിൽ ഒട്ടുമിക്ക ആളുകളും സംസാരിക്കുന്ന പോലെ തന്നെ ഇദ്ദേഹവും സംസാരിക്കാറുണ്ട്. പക്ഷേ ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന് പറയാൻ കാരണം, ഒരുപാട് കാലമായിട്ട് ഇദ്ദേഹം എന്തുകൊണ്ട് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുന്നില്ല? ഇപ്പോൾ എല്ലാ യുവാക്കളും ഇൻസ്റ്റാഗ്രാമിലാണ്. എന്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുന്നില്ല എന്നൊക്കെ ഞാനും വിചാരിച്ചിരുന്നു. ഞാനൊക്കെ തപ്പി നോക്കുന്ന സമയത്ത് ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകൾ മാത്രമാണ് ഇദ്ദേഹത്തിനായിട്ടുള്ളത്. അപ്പോഴാണ് ദാ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഈ മനുഷ്യൻ ഒരൊറ്റ ഫോട്ടോ ഇട്ടിട്ടുള്ളത്. ഒരാളെ പോലും ഇദ്ദേഹം ഫോളോ ചെയ്തിട്ടില്ല. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അതിൻ്റെ ഒഫീഷ്യലി ഓരോ ഓഫീസാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം നേരിട്ടിട്ടൊന്നല്ല, ഒഫീഷ്യലി അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുന്നു, ഒരൊറ്റ ഫോട്ടോ ഇടുന്നു. ഒരു രക്ഷയില്ല. മക്കളെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ മനുഷ്യന് ഇപ്പോഴത്തെ 2 മില്യൺ കടന്നിരിക്കുന്നു. ഞാനിപ്പോൾ ലൈക്ക് അടിച്ച് ഞാൻ ഫോളോ ചെയ്യുന്ന സമയത്ത് 2.6 മില്യൺ ആയിരുന്നു. അത് ഇപ്പോൾ നോക്കുന്ന സമയത്ത് 2.7 മില്യൺ കടന്നിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ്, ഒരു പകല് കഴിയുമ്പോഴേക്കും, ഒരു ഒന്ന് ഇരുട്ട് വെളുക്കുമ്പോഴേക്കും ഈ മനുഷ്യൻ്റെ ഫോളോവേഴ്സിൻ്റെ ശക്തി കണ്ടു കഴിഞ്ഞ് സത്യം പറയാലോ അന്ധം വിട്ടുപോയി എന്ന് പറയാം. ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഇത് ഉണ്ടോന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് ഒരു സന്ദീപ്, അദ്ദേഹം എന്നോട് പറയുന്ന സമയത്ത്, അദ്ദേഹത്തിന് വീഡിയോ ഇറങ്ങിയ സമയത്ത്, ഞാൻ നോക്കുന്ന സമയത്ത്, അത് ഓരോ തവണ നമ്മൾ സ്വൈപ്പ് ചെയ്ത് റീഫ്രഷ് ചെയ്യുന്ന സമയത്തും അതിൽ ആയിരക്കണക്കിന് ഇങ്ങനെ ഫോളോവേഴ്സ് കൂടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഞാൻ അന്ധം വിട്ട് പോയെന്ന് വെച്ചാൽ ഒരൊറ്റ ഫോട്ടോ ഇട്ടിട്ടുള്ളൂ, ഒരു ചുമ്മാ ഒരു മഞ്ഞ് പ്രദേശത്തുള്ള ഒരൊറ്റ ഫോട്ടോ, ഒരല്പം മുടിയൊക്കെ നരച്ച പോലെയൊക്കെയുള്ള സ്റ്റൈലായിട്ടുള്ള ഒരൊറ്റ ഫോട്ടോ ഇട്ടുള്ളൂ. ഒരൊറ്റ ഫോട്ടോയ്ക്കാണ് ഇമ്മാതിരി ആളുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരാധകർ ഇത്ര അധികം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ സത്യം പറയല അന്ധം വിട്ടുപോയി, അത്ഭുതപ്പെട്ടു പോയി, ഫ്ലബഗാസ്റ്റഡ് എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തുവന്നാലും ആ ഒരു കാര്യത്തിൽ, ആരാധകരെ പിടിച്ചു നിർത്തുന്ന ഒരു കാര്യത്തിൽ, ആരാധകരോട് ഇദ്ദേഹം കാണിക്കുന്ന സ്നേഹത്തിൻ്റെ കാര്യത്തിൽ, ആരാധകർക്ക് ആ കാണിക്കുന്ന സ്നേഹത്തിന് ഇരട്ടിയായിട്ട് എങ്ങനെ ആരാധകർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു സൂചനയായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ കാണുന്ന ആ ഓരോ റീഫ്രഷിലും തിളങ്ങിക്കൊണ്ടിരിക്കുന്ന, മുന്നേറിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു അക്കൗണ്ട്. ഇനി എത്ര കയറാൻ പോകുന്നു? ഒരു പക്ഷേ ഞാൻ ഇനി ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോഴേക്കും, നാളെ രാവിലെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോഴേക്കും ഒരു പക്ഷേ അതൊരുപാട് ഒരുപാട് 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 അദ്ദേഹത്തിൻ്റെ സ്വാഗ്, അത് സ്റ്റൈൽ ആ മനുഷ്യന് മുന്നോട്ട് പോയിരിക്കും. എന്തൊക്കെയായാലും ഞാൻ നമിച്ചു പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇതെൻ്റെ ചാനലാണ്, അതുകൂടി ഒപ്പം പറഞ്ഞേക്കാം. നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ അല്ലേ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ഒപ്പം തന്നെ നിങ്ങളെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഇദ്ദേഹത്തെക്കുറിച്ച്, ഇദ്ദേഹത്തിൻ്റെ ഈ അക്കൗണ്ടിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സിനിമകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട്, ഒരു പക്ഷേ അതെന്നെ തെറി പറയുന്നതായിരിക്കാം, എന്നെ ഉപദേശിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്നോടൊപ്പം നിൽക്കുന്നതായിരിക്കാം, എന്തൊക്കെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് ഈ ചാനൽ താഴെ ഒന്ന് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ തൊട്ടടുത്ത ദിവസം വേറെ വീഡിയോയുമായിട്ട് ഞാൻ എത്താൻ ശ്രമിക്കാം. അതുവരേക്കും എത്ര മില്യൻ എത്തിയെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ശരി, ബൈ ബൈ, കാണാം.